നമസ്കാരം, ഇത് ഭാരത് ലൈവ്. അരിയും മലരും വാങ്ങി വെച്ചോളൂ, കുന്തിരിക്കും വാങ്ങി വെച്ചോളൂ, ഈ കൊലവിളി നടത്തിയ ബാലകനെവിടെ? ഈ ആലപ്പുഴയിൽ പി എഫ് ഐയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൊലവിളി പ്രസംഗവും കൊലവിളി മുദ്രാവാക്യവും നടത്തുകയും അത് ഏറ്റുപറയുകയും ഭീഷണി മുഴക്കുകയും കലാപാഹ്വാനം നടത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 31 പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരികൾ അല്ലെങ്കിൽ അതിൻ്റെ സംഘടനാ ഭാരവാഹികൾ എവിടെ? അവർക്കെതിരെ കേസെടുക്കണ്ടേ? കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അവരെവിടെയാണ്? ഒളിവിലാണെന്നാണ് പറയുന്നത്. ഇവരെയൊക്കെ പിടിക്കാൻ കേരള പോലീസിന് ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടോ? ഈ കേസ് അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കങ്ങളുമായിട്ടാണ് ഇപ്പോൾ കേരള പോലീസ് മുമ്പോട്ട് പോകുന്നത് എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഇത് പലതരത്തിൽ ഇതിനെ ഇത് ശരിക്കും പറഞ്ഞാൽ ബാലാവകാശ കമ്മീഷൻ അടക്കം ഈ വിഷയത്തിൽ ഈ കുട്ടിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്, ഇതൊക്കെ പ്ലാൻ ചെയ്ത് കുട്ടിയെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ്. 10 വയസ്സ് പോലും തികയാത്ത ഒരു ബാലനെ കൊണ്ട് ഇത്രയും ക്രൂരമായ ഇത്രയും വലിയ കലാപാഹ്വാനം നടത്താനുള്ള മുദ്രാവാക്യം വിളിപ്പിച്ചത് വെറുതെയൊന്നുമല്ല. അതിന് പിന്നിൽ അവർക്ക് ഒരു അജണ്ടയുണ്ടായിരുന്നു, അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്നാമത്തെ ലക്ഷ്യം അവരുടെ ഈ പരിപാടി നാടൊട്ടുക്ക് അറിയണം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ട് വലിയ റാലി നടത്തി, അതിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാക്കി, അത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടണം എന്ന അജണ്ടയായിരുന്നു ആദ്യത്തേത്. രണ്ടാമത്തേത് ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ കൊല്ലുമെന്ന ആഹ്വാനം നടത്തിക്കൊണ്ട് ഇവിടെ ഈ നാട് ഒരു ഇസ്ലാമിക രാജ്യമായി 2040 മാറ്റും എന്നുള്ള അവരുടെ അജണ്ടയുടെ ഭാഗമായുള്ള ഒരു സന്ദേശം നൽകൽ കൂടിയായിരുന്നു ഇത്. ഇതിലെ ഗൂഢാലോചനയൊന്നും ഇതുവരെ പോലീസ് പരിശോധിച്ചിട്ടില്ല. ഇതിലെ ഗൂഢാലോചനയൊന്നും പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു? ഈ കുട്ടിയെ തോളിലിരുത്തിയ ആളെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് പോകുമോ? പോകുമെന്ന് തോന്നുന്നില്ല. ഈ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അണിയറയിൽ നടക്കുകയാണ്, യാതൊരു സംശയവുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്യില്ല, വാർത്തകൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യില്ല. മറ്റ് കേസുകെട്ടുകൾ വരുമ്പോൾ, മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ, സർക്കാർ സംവിധാനങ്ങളിൽ പിണറായി വിജയനെതിരെയുള്ള കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ആ വിഷയം ചർച്ച ചെയ്യും. അങ്ങനെ ഈ കേസ് അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി, അങ്ങ് രക്ഷപ്പെടാം, അങ്ങ് ഊരിപ്പോരാം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഗൂഢനീക്കങ്ങൾ നടത്തിയവർ വിചാരിച്ചിരിക്കുന്നത്. അവർക്ക് പോലീസ് പിന്തുണ കൊടുക്കുകയാണോ എന്നുകൂടി കേരളത്തിൻ്റെ ജനതയ്ക്ക് അറിയണം. തീർച്ചയായിട്ടും അതിനുള്ള അവകാശം കേരള ജനതയ്ക്കുണ്ട് എന്നുകൂടി പറയുന്നു. ഈ ബാലകനെവിടെ? ബാലകനുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ എന്താണ്? ഈ അറസ്റ്റ് ചെയ്തവരെ ജാമ്യത്തിൽ വിട്ടോ? എന്താണ് ചെയ്തത്? ഇതൊക്കെ നോൺ വെയിലബിൾ ഒഫൻസായി, തീർച്ചയായിട്ടും രാജ്യദ്രോഹപരമായ കലാപാഹ്വാനം നടത്തിയ ഈ കേസൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ അതിൻ്റേതായ വകുപ്പുകൾ ഇട്ടിരുന്നുവെങ്കിൽ അവർക്കൊന്നും ജാമ്യം കിട്ടില്ലായിരുന്നു. അവർക്ക് ജാമ്യം കിട്ടിയോ? അറിയില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടോ? അറിയില്ല. കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.